स्वागत इन नाम Siemens VAV Terminal Box Controller ने कुछ नोक इन application specific controllers इन नाम नोक application 6521 इन ना हीटिंग ऑपरेशन पेरफोम कूलिंग ऑपरेशन पेरफोम निवासी ओके ओमानो खतरलो ओके अलग सऊदी अरेबियलो यूएईलो वर्क अद बिल्डिंग मैनेजमेंट सिस्टम एस्टाब्लिश आय और कंपनी वर्क बिल्डिंग ऑटोमेशन कंट्रोल सिस्टम टेक्नीशियनो इंजीनियर आईटो वर्क अद मेट्रो स्टेशनो अलग मल्टी स्टोरेज बिल्डिंगसलो मालसलो अलग ना ई पर स्टोरेज यूनिटसलो वर्क अद ऑटोमेशन इंडस्ट्री वर्क पर अब उपाइटे अच्छी अब ए कंट्रोलर अगर नम्बर हीट वेंटिलेशन एयर कंडीशनिंग सिस्टम यूस वेरियबल एयर वॉल्यूम यूनिट्स फैन कॉइल यूनिट्स पीएलसी वैच्छ कंट्रोल पटू डीडीसी कंट्रोलर्स डायरेक्ट डिजिटल कंट्रोलर्स कंट्रोल पटू अल एप्लिकेशन स्पेसिफिक कंट्रोलर्स कनेक्शन इन कॉस्ट वाइज नोकुम्बो पीएलसी इत्तिरि कूडुतलाण अतिर कुरव डीडीसी आण अतिर कुरव एप्लिकेशन स्पेसिफिक एप्लिकेशन स्पेसिफिक प्रत्येक नमुक नम्मुडे एप्लिकेशन अनुसरिच्च कंट्रोलरिने चूस पटू हीटिंग पेरफोम सॉफ्ट कंट्रोलर अप्लिकेशन स्पेसिफिक कूलिंग पेरफोम कंट्रोलर हीटिंग आस वेल एस कूलिंग पेरफोम नमुक स्पेसिफिक कंट्रोलर्स ओके अदानी प्रत्येक कॉस्ट वाइज नोक कुरवान पशे स्टैंडर्ड ऑपरेशन नाम पक्कावायिट्ट पर्फॉम चेय्यान पट्टुम इन एंतक्के कार्यंगल नोक वीएवी पर वीएवी टर्मिनल कंट्रोलर्स काणान एंगने उंडावुम ओके इत ई 6521 अप्लिकेशन एंगने वर्क आगुम इतने वयरिंग इतने नाम इंस्टा और बिल्डिंग मैनेजमेंट सिस्टम इंजीनियर आयिट्टो बैट्स इंजीनियर आयिट्टो नम्मल इतिल अरियेंड कार्यंगल एंतक्कयाणेन्न कुरिच्च नम्मल काणाम वेरियबल एयर वॉल्यूम यूनिट कॉन्स्टेंट टेंपरेचर मेंटेन ओके अब एन ना मेन्टेन एयर फ्लो ने मॉड्युलेट वे नमुक इन अड्वांटेज प्रिसाइज टेंपरेचर कंट्रोल नमुक पर्फॉम पटू अब कंप्रेसरिन्टे वियर एंड टियर कुछ पटू फैन कारण नॉइसिने कुछ पटू अब एनर्जी कंसप्शन कंट्रोल पटू इतकूड़ा पैसिव डीह्यूमिडिफिकेशन नमुक पर्फॉम पटू सो एवडेक हीट वेंटिलेशन एयर कंडीशन सिस्टम एयर हैंडलिंग यूनिट्सो वेरियबल एयर वॉल्यूम यूनिट्सो फैन कॉइल यूनिट्सो अगले एल स्थल application specific controller aya terminal box controllers namukku kaanan pattum use cheyanum pattum okay innu nerthe paranja mari evadekka building automation established aayittundo field side le okay ee variable air volume units ulla field side le fan coil unit side le building automation control system established aya ella buildings lum idinu namukku kaanan pattum idana VAV box oru sample aanu idana air flow sensing sensors टैम्पर एक्चुअलीज़ ई बॉक्स नमुक रिक्वायर्ड आय कंसर्न्ड कंट्रोलर्स अगर प्रॉपर वायरिंग्स नमुक चेय्तु वेक्काम सो फ्लो सेंसर सेंस चेय्युन्न सेंसिंग पॉइंट्स आणिद सो ई पर वीएवी ओके टर्मिनल बॉक्स कंट्रोलर अलग अप्लिकेशन स्पेसिफिक कंट्रोलर का सो ना अप्लिकेशन अुसरी इन ईवोस मारूँ अनलॉग इनपुट आउटपुट ईवोस मारूँ डिजिटल आउटपुट्स अटमोस्ट सें ओके ना ऑब्जर्व नोकब 24 वोल्ट एसी ने कनेक्टाकान टर्मिनल नमें कम्युनिकेशन केबल्स कहना इत मास्टर स्लेव प्रोटोकॉल नमुक वर्क पटू ओके नमुक कुरे कंट्रोलर्स लूप बैक टू टूरिस्ट कनेक्टाइट नमुक वर्क पटू अगर साचर्य कम्युनिकेशन केबल्स कनेक्टाकान टर्मिनल्स इतकूड़ा नमें आउटपुट्स कनेक्टाकान टर्मिनल्स इतना नमें अनलॉग इनपुट आउटपुट डिजिटल इनपुट आउटपुट टर्मिनल्स कनेक्टाकान कंसर्न टर्मिनल्स इतने बेसिक डायग्राम सपोज नाम कंट्रोल पानल इंस्टा अ माउंटिंग हॉल माउंटिंग रेल्स इतकूड़ा इन क्लियर पवर टर्मिनल्स कम्युनिकेशन फ्लोर लेवल नेटवर्क एस्टाब्लिश टर्मिनल्स अदकूड़ा डिजिटल इनपुट आउटपुट टर्मिनल्स अब रूम टेंपरेचर सेंसरो अलग ना एचएमआई पोर्ट कनेक्टाकान पोर्ट ऐसा क्लियर को इन क्लियर व्यक्त पवर वयरिंग एणर डीटेल का अब कम्युनिकेशन वयरिंग पॉजिटिव नेगेटिव प्रॉपर कनेक्टा अब हॉट टर्मिनल्स फेसिन अल्ड टर्मिनल्स न्यूट्रल नामे कनेक्टाकण डीटेल को अब एल ईडी इंडिकेशन नोकब डिजिटल आउटपुट्स कुरे अब आ कंसर्न डिजिटल आउटपुट्स प्रॉपर वर्का इलेमें पेटा आ कंसर्न एल ईडी ग्लो अब अब नमुक मनसा आ डिजिटल आउटपुट एनर्जीस अब कंट्रोलर टू फील्ड पानल इंफर्मेशन ट्रांसमिट आ टी एक्स एल ई डी ग्लो फ्लैश आव
ഇതെല്ലാം നമ്മൾ കൺട്രോളർ ഫീൽഡ് പാനലിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ റിസീവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആർ എക്സ് എന്ന് പറയുന്ന എൽ ഇ ഡി ഫ്ലാഷ് ആണ്. അതായത് ബേസിക് സാനിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആണുണ്ടോ ഇല്ലയെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഈ ബി എസ് ടി എൽ ഇ ഡി ഓക്കെ പർട്ടിക്കുലർ എവറി സെക്കൻഡ് ഓൺ ഓഫ് ഹാർട്ട് ബീറ്റ്സ് മാറി ഓൺ ഓഫ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും ഇത് പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആണ്. അങ്ങനെ ഇത് ഗ്ലോ ആയില്ല എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ ഡൈമെൻഷൻ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഡൈമെൻഷൻസ്. ഇതും വെച്ചിട്ട് നമുക്ക് കൺട്രോൾ പാനൽസിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. ഇതിന് ഫിസിക്കൽ കണക്ഷൻസ് ആണ്. ഇവിടെയൊക്കെ നമ്മൾ ഫുള്ളി ഓക്കുപൈഡ് മോഡ് പ്ലാൻ ചെയ്യണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഓട്ടോ സീറോ മോഡ്യൂൾ നമുക്ക് യൂസ് ചെയ്യാം. സോ ഈ അപ്ലിക്കേഷൻ സ്പെസിഫിക് കൺട്രോളറിൽ അതും അപ്ലിക്കേഷൻ 6.21 ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് എങ്ങനെ നമ്മൾ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞാൽ ബേസിക് സിമ്പിൾ ഇങ്ങനെയാണ്. സോ ഒരു സപ്ലൈ ഡക്ട് ഉണ്ടാവും. ആ സപ്ലൈ ഡക്ടിൽ പറയുന്ന സപ്ലൈ എയറിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സപ്ലൈ എയർ ഡാംപർ ഉണ്ടാവും. അത് മെക്കാനിക്കൽ എക്യുപ്മെൻ്റ് ആണ്. ആ മെക്കാനിക്കൽ എക്യുപ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ ഇലക്ട്രിക്കൽ മോഡലിംഗ് ഡാംപർ ആക്ച്വേറ്റേഴ്സ് ഉണ്ടാവും. അത് ഡിജിറ്റൽ ഔട്ട്പുട്ട് കമാൻഡ് വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. മിനിമം ആൻഡ് മാക്സിമം പോർഷനിൽ ഓപ്പൺ ക്ലോസ് ചെയ്തിട്ട് ഇതുകൂടാതെ റൂം ടെമ്പറേച്ചറിനെ മനസ്സിലാക്കാൻ റൂം ടെമ്പറേച്ചർ സെൻസർ ഉണ്ട്. അതേപോലെ നേരത്തെ പറഞ്ഞ മാതിരി ഈ അപ്ലിക്കേഷൻ നോക്കുമ്പോൾ ഹീറ്റിംഗിൽ നിന്ന് കൂളിംഗ് സ്വിച്ച് ഓവറാവും, കൂളിംഗിൽ നിന്ന് ഹീറ്റിംഗിന് സ്വിച്ച് ഓവറാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്വിച്ച് ഓവർ നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് റൂം ഡക്ട് ടെമ്പറേച്ചർ സെൻസറിൻ്റെ ആവശ്യമുണ്ട്. ഈ ഡക്ട് ടെമ്പറേച്ചർ സെൻസർ നമ്മൾ സപ്ലൈ ആയി വരുന്ന ഡക്റ്റിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന റീഡിങ്സ് വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഏത് മോഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇതുകൂടാതെ ഈ സപ്ലൈ ആയ ടെമ്പറേച്ചർ സപ്ലൈ ലൈനിൽ വരുന്ന എയർ വെലോസിറ്റി മെഷർ ചെയ്യാൻ എയർ വെലോസിറ്റി സെൻസർ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ പോർട്സിനെ നമുക്ക് ഈ കൺസേൺ കൺട്രോളേഴ്സിൽ കണക്ട് ആക്കാം. ഓക്കെ, നമ്മൾ ഫുള്ളി ഹാർഡ്വെയർഡായിട്ട് ഇതിൻ്റെ വയേഴ്സ് നോക്കുമ്പോൾ പവർ വയറിംഗ്, കമ്മ്യൂണിക്കേഷൻ വയറിംഗ്, ഡാംപർ ആക്ച്വേറ്റേഴ്സ് കണക്ട് ആക്കാനുള്ള ടെർമിനൽസ്, ഇത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഡക്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചർ സെൻസറിനെ കണക്ട് ആക്കാനുള്ള ടെർമിനലാണിത്. ഓക്കെ, ഇത് നമ്മൾ നമ്മുടെ ജംപർ സ്വിച്ച് സെറ്റിംഗ്സ് വെച്ചിട്ട് നമുക്ക് സെൻസറിൽ ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഔട്ട്പുട്ട് 0 to 10 volt ആയിട്ട് വേണോ അല്ലെങ്കിൽ 4 to 20 millisecond വേണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ വയറിംഗ് ഡീറ്റെയിൽസ്. ഓക്കെ, സോ ഈ 24 volt AC സപ്ലൈ കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹൈ വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ വെച്ച് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് ഇതിൽ കണക്ട് ആക്കേണ്ടത്. ഇതുകൂടാതെ പവർ വയറിംഗ്, അതായത് കമ്മ്യൂണിക്കേഷൻ വയറിംഗിനെ വന്നിട്ട് നമ്മൾ ലൂപ്പ് ചെയ്യാനും ഈ വയറിംഗ്സിനെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറയുമ്പോൾ ഒരു ബിൽഡിംഗിൽ എന്ന് പറയുമ്പോൾ ഒരു വി എ വി ഒരു എഫ് സി യു മാത്രം ഉണ്ടാവില്ല, കുറേ വി എ വിസ് കുറേ എഫ് സി യുസ് ഉണ്ടാവും. അപ്പോൾ ഈ കൺസേർവ്ഡ് ഫ്ലോർ വൈസ് നമുക്ക് കൺട്രോൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ഫ്ലോറിലുള്ളതിനെ മാസ്റ്റർ സ്ലേവ് പ്രോട്ടോക്കോളിൻ്റെ വഴിക്ക് ഒരു സ്ലേവ് ഐഡി അസൈൻ ചെയ്തിട്ട് നമുക്ക് ലൂപ്പ് ചെയ്യാം. ലൂപ്പ് ചെയ്തിട്ട് അതിനെ നമ്മൾ ബാക്ക്നെറ്റിൽ കൺട്രോൾ ആക്കാം. ഫ്രം ദ ബാക്ക്നെറ്റ് നമുക്ക് സെർവറിൻ്റെ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് സ്കാഡ ഗ്രാഫിക്സിൽ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ മാതിരി ആട്ടോ സീറോ മോഡ്യൂൾ നിങ്ങൾ യൂസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ വി എ വിനെ ഫുള്ളി ഓക്കുപൈഡ് മോഡിൽ നിങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊരു സംഗതി ആട്ടോ സീറോ മോഡ്യൂളിൽ യൂസ് ചെയ്യാം. ഒരു വി എ വി റിയൽ ടൈം ഫോട്ടോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതല്ലാതെ നിങ്ങൾ ഡാംപർ ആക്ച്വേറ്ററിന് പ്രോപ്പർ വയറിംഗ് ചെയ്യണം. അതിന് പവർ വയറിംഗ് കൊടുക്കണം, കൺട്രോൾ സിഗ്നൽ കൊടുക്കണം, അതേപോലെ ഫീഡ്ബാക്കും കൊടുക്കണം. ഓക്കെ, ഒരു ഗ്രാഫിക്സ് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ ചെയ്യാം. പക്ഷേ ആ ഗ്രാഫിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞേക്കുക. അത് ഓക്കുപൈഡ് മോഡിലുണ്ട്, അൺഓക്കുപൈഡ് മോഡിലില്ല. അതേപോലെ ടെമ്പറേച്ചർ സെറ്റ് പോയിന്റ് ഓക്കുപെൻസി മോഡിൽ എന്താണ്, അൺഓക്കുപെൻസി മോഡിൽ എന്താണ്. ഇതുകൂടാതെ ഡാംപറിൻ്റെ കമാൻഡ് സിഗ്നൽ എത്ര കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഫീഡ്ബാക്ക് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കണം. അതേപോലെ നമ്മൾ ഹീറ്റിംഗ് പെർഫോം ചെയ്യുന്ന കാരണം ഹീറ്റിംഗ് കമാൻഡ് എത്ര കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നമ്മൾ നോക്കണം. ഇതുകൂടാതെ സപ്ലൈ ലൈനിൽ വരുന്ന ടെമ്പറേച്ചറിനെ മെഷർ ചെയ്യാനുള്ള ആ ടെമ്പറേച്ചർ സെൻസറിൽ നിന്ന് കിട്ടുന്ന റീഡിങ്സിനെ നമുക്ക് പ്രോപ്പറായിട്ട് സ്കെയിലിംഗ് ചെയ്തിട്ട് ആ റീഡിങ്സിനെ നമുക്ക് 0 to 50% റേഞ്ചിൽ കാണിക്കണം. ഇതുകൂടാതെ ബേസിക് ആയിട്ട് ഇതെല്ലാം ചെയ്യുന്ന മുന്നേ നമ്മൾ ആ കൺസേൺ റൂംസിന് കൺസേൺ ബിൽഡിങ്സിൽ ഉള്ള റൂംസിന് എയർ ബാലൻസിങ് ചെയ്തിരിക്കണം. ഈ എയർ ബാലൻസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മിനിമം ആ റൂമിൽ പോകാനുള്ള എയർ ഫ്ലോ എത്ര ലിറ്റേഴ്സ് പെർ സെക്കൻഡ് ആണെന്ന് നമ്മൾ തീരുമാനിക്കണം. അതും വെച്ചിട്ട് വി മിനിമം വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ മിനിമം വാല്യൂ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ, അതായത് വോൾട്ടേജ് മിനിമം വാല്യൂ വെച്ചിട്ട് ഡാംപറിൻ്റെ മിനിമം പൊസിഷനെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. എത്ര വോൾട്ടേജ് കൊടുത്താൽ നമ്മൾ മിനിമം ലിറ്റേഴ്സ് പെർ സെക്കൻഡ് എയർ ഫ്ലോയെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേപോലെ മാക്സിമം എയർ ഫ്ലോ എത്ര ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വി മാക്സ് അത് വോൾട്ടേജ് മാക്സിമം കൺട്രോൾ ചെയ്യാം. എത്ര വോൾട്ടേജ് 0 to 10 volt റേഞ്ചിൽ എത്ര മാക്സിമം വോൾട്ടേജ് കൊടുത്താൽ നമ്മൾ ഈ മാക്സിമം ലിറ്റേഴ്സ് പെർ സെക്കൻഡ് അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഡാംപ് പോസ്റ്റിനെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സെറ്റ് പോയിന്റ് ഈ മിനിമം ആൻഡ് മാക്സിമം പൊസിഷനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡാംപർ ആക്ച്വേറ്റേഴ്സ് ഓപ്പറേറ്റ് ആകും. ഓക്കെ,
ഇതാണ് റിയൽ ടൈം ഫോട്ടോസ് നമ്മുടെ ഡക്സിൽ ഇൻസ്റ്റാൾ ആയിരിക്കുന്ന വി ഐ വിസിൻ്റെ എഫ് സി യുസിൻ്റെ ഒരു ഫോട്ടോസ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് സ്വിച്ച് ഓവർ എപ്പോൾ നടക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ ടെമ്പറേച്ചർ കൂളിംഗ് കൺട്രോൾ സെറ്റ് പോയിന്റിനേക്കാൾ കൂടുതലായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൂളിംഗ് ഓപ്പറേഷൻ നടക്കും. നമ്മുടെ കൺട്രോൾ ടെമ്പറേച്ചർ കൺട്രോൾ സെറ്റ് പോയിന്റിനേക്കാൾ കുറവായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് ഓപ്പറേഷൻ നടക്കും. ഇന്നും നമ്മൾ സ്പെസിഫിക് ആയിട്ട് അപ്ലിക്കേഷൻ സ്പെസിഫിക് ആയിട്ട് നോക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ടെമ്പറേച്ചർ സെൻസറിനെ സപ്ലയർ വരുന്ന ഡക്റ്റിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സപ്ലൈ ടെമ്പറേച്ചർ കൂളിംഗ് ടെമ്പറേച്ചറിനെക്കാട്ടിൽ കുറവായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കൂളിംഗ് മോഡ് സ്വിച്ച് ഓഫ്, അല്ല ആ സപ്ലൈ ടെമ്പറേച്ചർ ഹീറ്റിംഗ് ടെമ്പറേച്ചറിനെക്കാട്ടിൽ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് മോഡ് എനേബിൾ ആകും. ഇതേപോലെ നമ്മുടെ കൺട്രോളറിനെ നമ്മൾ ഫീൽഡ് പാനലിൽ കണക്ട് ആക്കുന്നു വെക്കാം. അപ്പോൾ നമ്മൾ സപ്ലൈ ടെമ്പറേച്ചർ കമാൻഡ് ചെയ്തത് കൂളിംഗ് ടെമ്പറേച്ചറിനെക്കാട്ടിലും കുറവായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കൂളിംഗ് മോഡ് നടക്കുന്നുണ്ട്. അതേ സപ്ലൈ ടെമ്പറേച്ചർ കമാൻഡ് ചെയ്തത് ഹീറ്റിംഗ് ടെമ്പറേച്ചറിനെക്കാട്ടിലും കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഹീറ്റിംഗ് മോഡ് വർക്ക് ആണെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കിയിരിക്കാൻ പറ്റും. ഇതുകൂടാതെ ഈ കൺട്രോളറിൽ കണക്ട് ആയിരിക്കുന്ന ഫീൽഡ് പാനൽസിൽ നമുക്ക് കമാൻഡ് ചെയ്യാം, ഹീറ്റിംഗ് പെർഫോം ചെയ്യണം, കൂളിംഗ് പെർഫോം ചെയ്യണം എന്ന് പറഞ്ഞ് നമുക്ക് കമാൻഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ മൂന്ന് ഓപ്ഷനും ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അതേപോലെ ഹീറ്റിംഗ് ലൂപ്പ് ആയാലും ശരി, ഫ്ലോ ലൂപ്പ് ആയാലും ശരി, അത് രണ്ടും ഓക്കെ ഉറപ്പായിട്ട് ആ സെറ്റ് പോയിന്റ് അനുസരിച്ച് വർക്ക് ആവണം. അതേപോലെ ഏത് സെറ്റ് പോയിന്റിൽ വർക്ക് ആയാലും ശരി, മിനിമം എയർ ഫ്ലോ ആൻഡ് മാക്സിമം എയർ ഫ്ലോ അവിടെ മെയിൻറ്റെയിൻ ആയി ഇരിക്കണം. ഓക്കെ, സോ ഈ ഇത് വന്നിട്ട് പി പി സി എൽ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കൺട്രോളറിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റും. അതിനുള്ള പ്രോഗ്രാമിംഗ് കോഡ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഈ ഫ്ലോ പെർസെൻറ്റേജിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ഫ്ലോ ലൂപ്പിൻ്റെ ഒരു എക്സാമ്പിളാണിത്. സോ ഇമ്പോർട്ടൻ്റ് ആയി ക്രിട്ടിക്കൽ അലാറംസ് നോക്കുമ്പോൾ ഹൈ ടെമ്പറേച്ചർ കട്ട് ഓഫ് അലാറം, കമ്മ്യൂണിക്കേഷൻ ഫെയിലിയർ അലാറം, ബാക്ക് നെറ്റ് റൂട്ടർ കമ്മ്യൂണിക്കേഷൻ ഫെയിലിയർ അലാറം, ടെമ്പറേച്ചർ ഡിവിഷൻ അലാറം വിത്ത് ടൈം ഡിലേ. താങ്ക് യു സോ മച്ച്. സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കാണ് പ്രസ് ചെയ്യണം. നിങ്ങൾ ഇനിയും കുറേ കാര്യങ്ങൾ അറിയണം, ഞങ്ങളുടെ കൂടെ പ്രോജക്ട് ചെയ്യണമെന്ന് പറയാം, നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ്, കമ്മീഷനിങ് സപ്പോർട്ട്സ്, ഈവൻ ട്രെയിനിങ് അലോങ് വിത്ത് സർട്ടിഫിക്കേഷൻസ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം എഞ്ചിനീയർ ആയിട്ടോ, ടെക്നീഷ്യൻ ആയിട്ടോ, ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റം എഞ്ചിനീയർ ആയിട്ടോ, ടെക്നീഷ്യൻ ആയിട്ടോ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഗൾഫിൽ അങ്ങനെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ട്രെയിനിങ് അലോങ് വിത്ത് സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഓൺലൈനിലും ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്. ഇതുകൂടാതെ സോളാർ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് ഹൈബ്രിഡ് ആപ്ലിക്കേഷന് ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ്, കമ്മീഷനിങ് സപ്പോർട്ട്സും ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതേപോലെ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ബേസിക്കിനെ കുറിച്ച് അറിയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. നന്ദി.